ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റിയും ഈസിയുമായ ചിക്കൻ മോമോസാണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. വളരെ ഈസിയാണ്, അതേപോലെ വളരെ ടേസ്റ്റിയാണ്. അതിനൊരു പാത്രത്തിൽ 1/4 ഗ്ലാസ് വെള്ളം, ഉപ്പ്, മൈദ ഇത്രയും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ മിക്സ് ചെയ്യണം. ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ മാവ് റെഡിയാക്കി മാറ്റി വെച്ചാൽ നമുക്ക് മസാല ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി എല്ലില്ലാത്ത ചിക്കൻ മിക്സിയിൽ അടിച്ചെടുക്കണം. പേസ്റ്റ് രൂപത്തിൽ ഇതേപോലെ അടിച്ചെടുക്കണം. പിന്നെ നമ്മുടെ മസാലയ്ക്ക് വേണ്ടത് ഉള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. ഇത് മൂന്നും നമുക്ക് ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കനിലോട്ട് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഉള്ളിയും ഇതെല്ലാം ചെറുതായിട്ട് വേണം അരിയാൻ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് പഞ്ചസാര. അതിനകത്തുള്ള ഈർപ്പമൊക്കെ ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. പിന്നെ സോയാ സോസ്. ഇപ്പോൾ ബേക്കറികളിലെല്ലാം കിട്ടും സോയാ സോസ്. ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യണം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ മാവ് നമുക്ക് നോക്കാം. മാവ് ഇതിപ്പോൾ ഇച്ചിരി ഒട്ടുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പിന്നെ നമ്മളത് പരത്തുമ്പോൾ നമുക്ക് പൊടി ചേർത്ത് ഒട്ടാത്ത രീതിയിൽ എടുക്കണം. അപ്പം മാവ് ഇതേപോലെ ചപ്പാത്തി പരത്തുന്നത് പോലെ ചെറുതായിട്ട് പപ്പടത്തിൻ്റെ വലിപ്പത്തിൽ ഇതേപോലെ പരത്തി എടുക്കണം. മാവ് ഇതേപോലെ പൊടി തേച്ച് നമുക്ക് ചപ്പാത്തി പോലെ പരത്തിയെടുക്കാം. ഒരു പപ്പടത്തിൻ്റെ വലിപ്പം മതി. ഇതേപോലെ ഒട്ടുകയാണെങ്കിൽ നമ്മൾ വീണ്ടും പൊടിയിൽ മുക്കിയിട്ട് വീണ്ടും നമുക്ക് പരത്താം. ഒരു വലിയ പപ്പടമല്ലേ, അത്രയും വലിപ്പത്തിൽ. പൂരി, പപ്പടം അതേ വലിപ്പത്തിൽ നമുക്കിതേപോലെ പരത്തി കൊടുക്കാം. അപ്പം ഇത്രയും മതി. ഇതിലേക്ക് നമ്മുടെ മസാല വെച്ച് കൊടുക്കാം. മസാല നീളത്തിലാണ് വെക്കുന്നത്. ഇതേപോലെ നീളത്തിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പച്ചവെള്ളം കൊണ്ട് നമ്മൾ ഈ പരത്തി വെച്ചിരിക്കുന്നതിൻ്റെ സൈഡിലെല്ലാം ഒന്ന് നനച്ചു കൊടുക്കണം. ഇതേപോലെ വെള്ളം തൊട്ട് നനച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് സാരി ഞൊറിയുന്നത് പോലെ ഞൊറിയാം. നമ്മൾ സാരി ഷോളൊക്കെ ഞൊറിയത്തില്ലേ, അതേപോലെ ഞൊറിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നല്ല സൂപ്പർ ഒരു ഷേപ്പിൽ വരും ഇത്. കണ്ടോ, ഇതേപോലെ. ഇതാണ് ചിക്കൻ മോമോസിൻ്റെ ഷേപ്പ്. കണ്ടോ, കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. കുറച്ച് പാടാണ്, പക്ഷെ സംഭവം കാണാനും നല്ല രസമാണ്, അതേപോലെ ടേസ്റ്റിയാണ്. ഇനി നമുക്ക്
ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതേപോലൊരു ഇഡലി പാത്രത്തിൽ എണ്ണ തൊട്ട് തൂത്തിട്ട് ഇതേപോലെ നമുക്ക് അടുക്കി വെച്ച് കൊടുക്കാം. ഒരു 15 മിനിറ്റ് ആകുമ്പോൾ നമ്മുടെ മോമോസ് റെഡിയായി കിട്ടും. കറക്റ്റ് വെന്ത് വരും. നമ്മുടെ ചിക്കൻ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ചമ്മന്തിയും കൂട്ടി മോമോസ് കഴിച്ചാൽ സൂപ്പറാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ആ ചമ്മന്തി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുമ്പോൾ കുറച്ച് ലെങ്തി ആയി പോകുന്നതുകൊണ്ട് ആ ചമ്മന്തി ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ആ ചമ്മന്തി. ആ ചമ്മന്തി അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ എല്ലാവരും ആ ചമ്മന്തിയും കൂടെ കാണണം. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.